പ്രൈസ് ദി ലോർഡ്. മോർണിംഗ് മന്നിലേക്ക് എല്ലാവരെയും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യും. అందరికీ ప్రైజ్ ది లార్డ్. మార్నింగ్ మన్నాలోకి మిమ్మల్ని స్వాగతం చేస్తున్నాము. ആമേൻ. ഈ പകല് പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്ന ഒരു പദം ഇങ്ങനെയാണ്: ఈ యొక్క ఉదయకాల సమయంలో పరిశుద్ధాత్మ మీ అందరితో చెప్తున్న పదం ఏంటంటే, മരണവും ജീവനും നാവിന്റെ അധികാരത്തിലിരിക്കുന്നു. జీవము మరణము నోటి యొక్క అధికారం పైన ఉన్నదని. ആമേൻ. പ്രൈസ് ദി ലോർഡ്. Proverbs chapter 18 verse 21 ഇങ്ങനെ കാണുന്നു: సామెతలకు రాసిన గ్రంథము 18వ అధ్యాయము 21వ వచనంలో మనం చూసినట్టయితే, മരണവും ജീവനും നാവിന്റെ അധികാരത്തിൽ ഇരിക്കുന്നു. അതിൽ ഇഷ്ടപ്പെടുന്നവൻ അതിന്റെ ഫലം അനുഭവിക്കും. జీవ మరణములో నాలుక వశము, దాని అందు ప్రీతి పడువాడు దాని ఫలము తిందురు. ആമേൻ. വേദപുസ്തകത്തിൽ നാവിന് വളരെയധികം പ്രാധാന്യം നൽകുന്നതാണ്. పరిశుద్ధ గ్రంథంలో నాలుకకి ఎంతో ప్రాధాన్యత ఇవ్వబడింది. ഇംഗ്ലീഷിൽ ഇങ്ങനെ കൊടുത്തിരിക്കുന്ന വാക്യം: the tongue can bring death or life. Those who love to talk will reap the consequences. అక్కడ మనం చూస్తే జీవ మరణంలో మన యొక్క నాలుక వశం ఉన్నది. ఆ యొక్క మాటల వల్ల మనము అన్న పొందొచ్చు, జీవమన్న మనం పొందగలుగుతాము. ഹല്ലേലൂയ. നിങ്ങളുടെ നാവ് നിങ്ങൾ എപ്രകാരം ഉപയോഗിക്കുന്നു അതനുസരിച്ചാണ് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളും ശാപങ്ങളും വന്നു കയറുന്നത്. మీ యొక్క నాలుకను మీరు ఏ విధంగా అయితే ఉపయోగించుకుంటారో దాని ప్రకారంగా మీ జీవితంలోకి ఆశీర్వాదాలను వస్తాయి, లేకపోతే శాపాలు వస్తాయి. ആമേൻ. പല വിശ്വാസികളും അവരുടെ ജീവിതത്തിൽ സ്ട്രഗിൾ ചെയ്യുന്നതിന്റെ കാരണം അവർ തന്നെയാണ് കാരണം. చాలా మంది విశ్వాసులు వాళ్ళ యొక్క జీవితాలలో కష్టాలు అనుభవిస్తుంది వాళ్ళ సొంత నాలుక వల్లనే. ആമേൻ. അവരുടെ നാവിന് ശരിയായ വണ്ണം ഉപയോഗിക്കുന്നില്ല എന്നതുകൊണ്ടാണ് പലപ്പോഴും അവർ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നത്. കാരണം చాలా మంది విశ్వాసులే వాళ్ళ యొక్క నోటిని సరిగ్గా ఉపయోగించుకోకపోవడానికి కారణం వల్లనే ఎంతో మంది ఎంతో ఇబ్బందులు గుండా వెళ్తున్నారు. നിങ്ങളുടെ നാവിന് വലിയ ശക്തിയുണ്ട്. మీ యొక్క నాలుకకి ఎంతో గొప్ప శక్తి ఉంది. എന്താണോ നിങ്ങൾ അതിനകത്ത് ജീവനാണോ നിങ്ങൾ വിളിച്ചു പറഞ്ഞത്, മരണമാണോ നിങ്ങൾ വിളിച്ചു പറഞ്ഞത്, അതിന്റെ അനന്തര ഫലങ്ങൾ നിങ്ങൾ അനുഭവിക്കും. ఆ యొక్క నాలుకతో మీరు జీవ మాటలా మాట్లాడేది, లేకపోతే మరణకరమైన మాటలా మాట్లాడేది, దాని ప్రకారంగా ప్రతిఫలం అనేది మీరు పొందుకుంటారు. ആമേൻ. അനേകര് അവരവരെ തന്നെ ശപിക്കുന്നത് പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. చాలా మంది వాళ్ళని చూసి వాళ్ళే శపించుకునేది నేను చూసాను. തലമുറകളെ ശപിക്കുന്നത് കണ്ടിട്ടുണ്ട്. వాళ్ళ యొక్క పిల్లలని వాళ్ళు శపిస్తారు. അവരുടെ ജീവിതത്തിനകത്ത് പ്രശ്നങ്ങളും പ്രോബ്ലംസും ശാപങ്ങളും വന്നു കയറുന്നതിന്റെ കാരണം അവർ തന്നെയാണ്. వాళ్ళ యొక్క జీవితాలలో సమస్యలు, ఇబ్బందులు వాళ్ళు ఎదుర్కొనేది వాళ్ళ వల్లనే. ആമേൻ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ നാവിനെ നിങ്ങൾ ശരിയായ വണ്ണം ഉപയോഗിക്കുക. అందుకే ప్రియ దేవుని బిడ్డలారా, ఈ రోజు మీ అందరితో నేను హెచ్చరిస్తుంది ఏంటంటే, మీ యొక్క నాలుకను మీరు సరిగ్గా ఉపయోగించుకోండి. മാത്യു ചാപ്റ്റർ 15 verse 11 ഇങ്ങനെ പറയുന്നു: మత్తయి సువార్త 15వ అధ్యాయము 11వ వచనంలో మనం చూసినట్టయితే, മനുഷ്യനെ അശുദ്ധി വരുത്തുന്നത് വായ്ക്കകത്ത് ചെല്ലുന്നതല്ല, വായിൽ നിന്ന് പുറപ്പെടുന്നത് അത്രേ അത് മനുഷ്യനെ അശുദ്ധമാക്കുന്നു. నోట పడునది మనుషుని అపవిత్రపరచదు, కానీ నోట నుండి వచ్చినదియే మనుషుని అపవిత్రపరచునని వారితో చెప్పాను. അപ്പോൾ ഇവിടെയും പറഞ്ഞിരിക്കുന്നു, നോക്കുക, നാവിന്റെ പ്രാധാന്യം എത്ര വലുതാണെന്ന്. మీరు ఇక్కడ గమనించండి, ఇక్కడ కూడా మనం చూసినట్టయితే నోటికి ఎంతో ప్రాధాన్యత ఇవ్వబడింది. അവൻ നിങ്ങളുടെ സാഹചര്യങ്ങളെ നോക്കി നിങ്ങളുടെ നാവ് കൊണ്ട് നെഗറ്റീവുകൾ പറഞ്ഞാൽ അതിന്റെ അനന്തര ഫലങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കും. మీ యొక్క పరిస్థితులను చూసి మీ యొక్క నోటి ద్వారా మీరు విరుద్ధమైన మాటలు మాట్లాడితే దానికి అనుసారంగానే ప్రతిఫలం మీరు అనుభవిస్తారు. നിങ്ങളുടെ അവസ്ഥകളോട് നിങ്ങൾ നെഗറ്റീവ് പറഞ്ഞാൽ, നിങ്ങളുടെ ശരീരങ്ങളോട് നിങ്ങൾ നെഗറ്റീവ് പറഞ്ഞാൽ അതിന്റെ അനന്തര ഫലങ്ങൾ നിങ്ങൾ അനുഭവിക്കും. మీ యొక్క పరిస్థితులను చూసి, లేకపోతే మీ యొక్క శరీరాన్ని చూసి మీరు విరుద్ధంగా మాట్లాడినట్టయితే ఆ మాటల యొక్క ప్రతిఫలం అనేది మీరు పొందుకుంటారు. അതുകൊണ്ട് ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുകയാണ്, అందుకొరకే పరిశుద్ధాత్మ మీతో చెప్తున్నాడు, നിങ്ങളെ നോക്കി വിശ്വാസത്തിന്റെ വാക്കുകൾ പറയുക, మిమ్మల్ని చూసి మీరు విశ్వాసంతో కూడిన మాటలు మాట్లాడాలి, അനുഗ്രഹത്തിന്റെ വാക്കുകൾ പറയുക, ఆశీర్వాదకరమైన మాటలు మాట్లాడాలి. നിങ്ങളുടെ നാവിന് ശക്തിയുണ്ട്. మీ యొక్క నోటికి శక్తి ఉంది. നിങ്ങൾ അനുഗ്രഹത്തിന്റെ വാക്കുകളും വിശ്വാസത്തിന്റെ വാക്കുകളും നിങ്ങളുടെ നാവ് കൊണ്ട് പറയുമ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിപ്പാൻ നിങ്ങൾക്ക് കഴിയും. మీరు ఆశీర్వాదకరమైన విశ్వాసమైన మాటలు మీ యొక్క నోటి నుంచి మాట్లాడితే వాటి యొక్క ఫలాలు మీ జీవితంలో మీరు అనుభవిస్తారు. നിങ്ങളുടെ തലമുറകളെ നോക്കി അനുഗ്രഹത്തിന്റെ വാക്കുകൾ നിങ്ങൾ പറയുക. మీ యొక్క పిల్లలను చూసి ఆశీర్వాదకరమైన మాటలు మీరు మాట్లాడాలి. അവർ അനുഗ്രഹിക്കപ്പെടുവാൻ ഇടയാകും. వాళ్ళు ఆశీర్వదింపబడతారు. മാതാപിതാക്കളോട് ഞാൻ ഇന്ന് പൽക്കാലം പറയട്ടെ, നിങ്ങളുടെ തലമുറകളെ നോക്കി നിങ്ങൾ അനുഗ്രഹത്തിന്റെ വാക്കുകൾ പറയുക.
తల్లిదండ్రులతో నేను ఈ రోజు చెప్తుంది ఏంటంటే మీ పిల్లలను చూసి మీరు ఆశీర్వాదకరమైన మాటలు మాట్లాడండి. ശാപത്തിന്റെ വാക്കുകൾ നിങ്ങളുടെ നാവിൽ നിന്ന് വരരുത്. శాపం యొక్క మాటలు మీ నోట్ల నుంచి రానివ్వకండి. മറിച്ച് അനുഗ്രഹത്തിന്റെ വാക്കുകൾ പറയുക. కానీ దానికంటే ఆశీర్వాదకరమైన మాటలు రానివ్వండి. നിങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും. మీ యొక్క పిల్లలు ఆశీర్వదింపబడతారు. ജെയിംസ് ചാപ്റ്റർ 3 verse 2 ഇങ്ങനെ പറയുന്നു, యాకోబు పత్రిక 3వ అధ్యాయము 2వ వచనంలో మనం చూసినట్లయితే ഒരുത്തൻ വാക്കിൽ തെറ്റാതിരുന്നാൽ അവൻ ശരീരത്തെ മുഴുവനും കടിഞ്ഞാണിട്ട് നടത്തുവാൻ ശക്തനായി സൽഗുണപൂർത്തിയുള്ള പുരുഷനാകുന്നു. అనేక విషయములలో మనం అందరమును తప్పుపోవచ్చున్నాము. ఎవడైనను మాట యందు తప్పని ఎడల అట్టివాడు లోపము లేనివాడై తన സർവ്വ ശരീരమును സ്വാധീനപరచుకొను శక్తి గలవాడగును. ആമേൻ. നാവിൽ നിന്ന് പുറത്തു വരുന്ന ഒരു ശബ്ദമാണ്, ശരിയായ രീതിയിലുള്ള ഒരു പദമാണ് നിങ്ങളെ മുഴുവൻ ഇല്ലാതാക്കി കളയുന്നത്. మీ యొక్క నోటి నుంచి వచ్చే ఆ యొక్క పవిత్రమైన మాటలు మిమ్మల్ని మొత్తానికి ఏమీ లేకుండా చేస్తుంది. എന്ന വ്യക്തിയെ മുഴുവൻ നശിപ്പിക്കുന്നതിന്റെ നാവിൽ നിന്ന് വരുന്ന വാക്കുകളാണ്. నీ అనే వ్యక్తిని మొత్తము నాశనం చేసేది నీ నోట్ల నుంచి వచ్చే మాటలే. അവൻ മരണവും ജീവനും നാവിന്റെ അധികാരത്തിലിരിക്കുന്നു. మరణము జీవము నాలుక యొక్క వశమందున్నవి. ഞങ്ങളുടെ ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് പരിശുദ്ധമ പറയുന്നു, നാവ് കൊണ്ട് നല്ലത് പറയുവാൻ ഈ ദിവസങ്ങളിൽ തയ്യാറാക്കുക. మమ్మల్ని వింటున్న వాళ్ళందరితో ఈ రోజు మేము చెప్పేది ఏంటంటే మీ యొక్క నోట్ల నుంచి మంచి మాటలే మాట్లాడడానికి తయారవ్వండి. അവൻ വിശ്വാസത്തിന്റെ വാക്കുകൾ പറയുവാൻ തയ്യാറാകുക. విశ్వాసంతో కూడిన మాటలు మాట్లాడడానికి సిద్ధపడండి. പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ പറയാൻ തയ്യാറാകുക. పాజిటివ్ అయిన మాటలు మాట్లాడడానికి సిద్ధపడండి. നിശ്ചയമായി അത്ഭുതങ്ങൾ കാണും. మీరు ఖచ్చితంగా అద్భుతాలు చూస్తారు. നിങ്ങളുടെ നാവിന് ശക്തിയുണ്ട്. మీ యొక్క నాలుకకి శక్తి ఉంది. നിങ്ങളുടെ നാവിന് മരണത്തെയും ജീവനെയും വിളിച്ചു വരുത്തുവാൻ കഴിയും. మీ యొక్క నాలుక మరణమును జీవమును తీసుకురాగలుగుతుంది. അവനൊന്ന് പ്രാർത്ഥിക്കും. మనం ప్రార్థన చేస్తాం. പിതാവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. దేవా ప్రార్థన చేస్తున్నాం యేసయ్య. ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഞങ്ങൾ ഓർത്ത് സ്തോത്രം ചെയ്യും. దేవా మమ్మల్ని చూస్తున్న వాళ్ళందరి కొరకు స్తోత్రం. ഞങ്ങൾ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. నేను వాళ్ళని ఆశీర్వదిస్తున్నాను. കർത്താവേ, ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മ പറഞ്ഞതുപോലെ దేవా ఈ ఉదయకాల సమయంలో పరిశుద్ధాత్మ మీరు మాట్లాడిన ప్రకారం മരണവും ജീവനും നാവിന്റെ അധികാരത്തിലിരിക്കുന്നു. దేవా మరణము జీవము నాలుక యొక్క వశమందున్నవి. നാവ് കൊണ്ട് അത്ഭുതങ്ങളെ സൃഷ്ടിക്കുവാൻ ഓരോരുത്തരെയും സഹായിച്ചാണ്. దేవా వాళ్ళ యొక్క నోటి ద్వారా అద్భుతాలు సృష్టించడానికి ప్రతి ఒక్కరికి సహాయం വിശ്വാസത്തെ చేయండి. പ്രഖ്യാപിക്കുവാൻ ഓരോരുത്തരെയും സഹായിച്ചു. విశ్వాసంతో కూడిన మాటలు పలకడానికి కృప చేయండి. ദൈവപ്രവർത്തികൾ കാണുവാൻ ഓരോരുത്തരെയും സഹായിച്ചു. దేవుని యొక్క గొప్ప ప్రవర్తనలు చూడడానికి సహాయం చేయండి. കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. మీ చేతిలోకి సమర్పించి ప్రార్థన സ്വർഗവന്ദനം ചെയ്തുകൊണ്ട് ഞങ്ങൾ നന്ദി പറയാം. పరలోకం ఆ విధంగా జరిగించినందుకు వందనాలు. യേശുവിൻ നാമത്തിൽ തന്നെ. యేసు నామములో అడిగి వేడుకుంటున్నాం അത് తండ్రి. പ്രിയമുള്ളവരെ, అదే ప్రియ దేవుని బిడ్డలారా, മരണവും ജീവനും നാവിന്റെ അധികാരം. మరణము జీవము నాలుక యొక్క అధికారం పైన ఉన్నవి. അതിനെ ശരിയായി ഉപയോഗിക്കുവാൻ നിങ്ങൾ తయాറാകുക. వాటిని సరిగ్గా ఉపయోగించుకోవడానికి మీరు సిద్ధపడండి. ദൈവപ്രവർത്തികൾ കാണുക. దేవుని ప్రవర్తనలు మీరు చూడగలుగుతారు. May God bless you. దేవుడు మిమ్మల్ని దీవించుగాక. Amen.